നമസ്കാരം. ഇന്ന് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ചമ്മന്തി, ഇഡ്ലി ചമ്മന്തി. ഇഡ്ലിക്ക് നമ്മൾ ഉള്ളി ചമ്മന്തി അരയ്ക്കുമല്ലോ, അത് പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കാം? ഒരു 3 മിനിറ്റ് കൊണ്ട് തന്നെ അടിപൊളി ചമ്മന്തി ഉണ്ടാക്കാം നമുക്ക്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. വലിയ ഉള്ളി ഒരെണ്ണം, പിന്നെ ഒരു 2-3 കതിർപ്പ് കറിവേപ്പില, മുളക് പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മാത്രമേ നമുക്ക് ഈ ചമ്മന്തിക്ക് വേണ്ടുള്ളൂ. എത്രയും പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. അതിന് നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ഉള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില അതിലിട്ട് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് നല്ല മണമാണ്. കൂടുതൽ കറിവേപ്പില ഇട്ടുണ്ടെങ്കിൽ ചമ്മന്തിക്ക് നല്ല മണം കിട്ടും. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ കറിവേപ്പില ഇടുന്നത്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും ഉപ്പാണ് ഞാൻ ഇടുന്നത്. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. വല്ലാതെ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഏകദേശം നന്നായി വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. മുളക് പൊടി ചേർത്ത ഉടനെ തന്നെ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഞാനിതിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തു. നല്ല എരിവ്, ചമ്മന്തിക്ക് നന്നായിട്ട് എരിവ് ഇരുന്നോട്ടെ ഇഷ്ടമാണ്. അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ ഏകദേശം ആറിയിട്ടുണ്ട്. നമുക്കൊന്ന് ആറിയിട്ടത് നന്നായി അരച്ചെടുക്കുക മാത്രമേ വേണ്ടൂ. നമ്മുടെ ചമ്മന്തി റെഡിയാണ്. നമുക്കത് അരച്ചെടുക്കാം. ഞാനിതിലൊരു സ്പൂണ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ചൊന്ന് തിക്കല്ലാതെ കുറച്ചൊന്ന് അയഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ വെള്ളം ഒഴിച്ചത്. അല്ല, തിക്കായിട്ടുള്ള ചമ്മന്തിയാണ് ആവശ്യമെങ്കിൽ വെള്ളം ഒഴിക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഉള്ളിയിൽ അത്യാവശ്യം വെള്ളം ഉള്ളതുകൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത്, നന്നായി അരച്ചിട്ടുണ്ട് ഞാൻ. നിങ്ങൾ ഈ ചമ്മന്തി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണം. എല്ലാവരും എൻ്റെ ചാനൽ, വീണ്ടും ഞാൻ പറയുന്നു, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.